ഹായ് ഫ്രണ്ട്സ്, ഏഷ്യൻ ഡോക്ടർ എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കറിയാം കൊറോണക്കാലമാണിത്. അത് കൊറോണ നമ്മളെ വിട്ടുമാറുന്നില്ല എന്നുള്ള കാര്യം. അപ്പോൾ പിള്ളേർക്ക് എപ്പോഴും വീട്ടിലുള്ളവരും എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി കൊടുക്കണ്ടേ. അതിന് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. സ്പെഷ്യൽ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും. അപ്പം നമുക്ക് പുഡിങ് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാൻ പോകുന്നത്. എൻ്റെ ഇപ്പോൾ ഉള്ള ക്യാരമലാണ്. അതുകൊണ്ട് ക്യാരമൽ പുഡിങ് ഉണ്ടാക്കാനാണ് പറയാൻ പോകുന്നത്. പുഡിങ് മിക്സാണ് ഞാൻ ഇത് യൂസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ പുഡിങ് മിക്സ് അല്ലാണ്ട് വേറെ സംഭവങ്ങൾ വെച്ചും ക്യാരമൽ പുഡിങ് ഉണ്ടാക്കാവുന്നതാണ്. പുഡിങ് മിക്സിന് പകരം പാല്, എസൻസ്, മുട്ട എന്നിങ്ങനെയാണ് ഉപയോഗിക്കുന്നത്. ഇതിപ്പോൾ ഞാൻ എടുത്തേക്കുന്നത് സാധിച്ചിട്ടുണ്ടെങ്കിൽ ക്യാരമൽ പുഡിങ് മിക്സാണ്. ഇപ്പോൾ ക്യാരമലാണ് ഞാൻ എടുത്തേക്കുന്ന ഫ്ലേവർ. എനിക്കതാണ് കുറച്ചും കൂടി ഇഷ്ടം. പിന്നെ ഞാൻ എടുക്കുന്നത് ഒരു പാക്കറ്റ് പാല്, 450 ml ഈ പാല്. അതാണ് ഞാൻ എടുത്തേക്കുന്നത്. ഇതിൻ്റെ പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പഞ്ചസാര ഇടേണ്ട. ഈ പുഡിങ് മിക്സിയിൽ ഈ മിക്സ് ഉള്ള കാരണം പഞ്ചസാര നമ്മൾ എക്സ്ട്രാ ആഡ് ചെയ്യേണ്ട കാര്യമില്ല, അതിൽ തന്നെ ഉണ്ടാവുന്നതാണ്. അത് ഞാൻ ഈ വീഡിയോ പറയും ഒരു ഭാഗത്ത്. നമുക്കപ്പോൾ ഫസ്റ്റ് ഇത് ഉണ്ടാക്കാൻ പോകുന്ന മുമ്പ് ക്യാരമൽ പുഡിങ് മിക്സിൽ എന്തൊക്കെ ഉണ്ടെന്ന് നോക്കാം. അപ്പോൾ ഇത് ഞാൻ ക്യാരമൽ പുഡിങ് മിക്സ് എടുത്തേക്കാണ്. അത് ഞാൻ പൊട്ടിച്ചിട്ടുണ്ട്. എന്തൊക്കെ ഉണ്ടെന്ന് നമുക്ക് നോക്കാൻ പോവാണ്. ഇപ്പം ഞാൻ തുറന്ന് നോക്കിയിട്ടുണ്ട്. അതിലൊരു ഇതാണ് നമ്മൾ ക്യാരമൽ പുഡിങ് മിക്സിൻ്റെ മിക്സ്. പിന്നെ അതിൽ എൻ്റെ ഒരു സാധനം കൂടി ഉണ്ട്. അത് മറ്റേ എന്തിട്ടാണ് പഞ്ചസാര ലായനി. അത് നമുക്ക് ആ പാക്കറ്റ് ഉപയോഗിക്കാൻ താല്പര്യമില്ലാത്തവർക്ക് വേണമെങ്കിൽ ഒരു പാനിൽ വെള്ളം ഒഴിച്ചിട്ട് ആ വെള്ളത്തിൽ കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് ഇളക്കുമ്പോൾ ഈ ലായനിയം വരുന്നതാണ്. പിന്നെ നമുക്ക് എടുക്കുന്നത് പുഡിങ് മിക്സാണ്. അത് ഇളക്കുമ്പോൾ നല്ല കുഞ്ഞു കുഞ്ഞു ശബ്ദങ്ങളൊക്കെ കേൾക്കാം. കാരണം പൊടി ആയിട്ടുള്ള സംഭവങ്ങളാണ് അതിൻ്റെ ഉള്ളിലുള്ളത്. അപ്പോൾ ലായനിയം നമുക്ക് സിമ്പിളായിട്ട് വീട്ടിലുണ്ടാക്കാം. നിങ്ങൾക്ക് അത് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. കാരണം ചിലർക്ക് ഈ വീഡിയോ കാണുമ്പോൾ അത് പാലിലൊന്നും ഇഷ്ടമാവില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് എക്സ്ട്രാ ഉണ്ടാക്കിയിട്ട് മാറ്റാവുന്നതാണ്. ഇപ്പം നമുക്കിങ്ങനെ പാല് തിളപ്പിക്കാനാണ് ഫസ്റ്റ് ഞാൻ ചെയ്യാൻ പോകുന്നത്. ഒരു പാൻ എടുത്തിട്ട് ഞാനൊരു പാല് അധികം ഒഴിക്കുകയാണ്, 450 ml പാല്. ഇപ്പം ഞാൻ ഫ്രിഡ്ജിൽ വെച്ചെടുത്തായിരുന്നു കുറച്ച് കട്ടായിരിക്കുന്നത്. അപ്പം ഞാൻ ആ പാലിൻ്റെ പാക്കറ്റ് ഫുള്ളും കൂടെ ഒഴിച്ചിട്ടുണ്ട്. ഇനിയും നമുക്ക് പാല് തിളപ്പിക്കാനായിട്ട് വെക്കണം. അപ്പോൾ നമ്മൾ ആ പാലിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത പുഡിങ് മിക്സിൽ സംഭവം ഉണ്ടായില്ലേ, പഞ്ചസാര ലായനിയം, അത് ആ പാക്കറ്റ് അങ്ങോട്ട് ഇടണം. എന്നുവെച്ചാൽ ആ പാക്കറ്റ് ഇട്ടിട്ട് ആ പാല് ചൂടാകുമ്പോൾ ഇതും ചൂടാകും. അങ്ങനെയാണ് ഈ മിക്സ് സംഭവം ശരിയാവുക. ഇതിപ്പോൾ പാലിന് ഇറക്കിക്കൊണ്ടിരിക്കണം. കാരണം അടിയിൽ പിടിച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ടേസ്റ്റ് വ്യത്യാസമാകും. പ്ലാസ്റ്റിക്കും കൂടി ഉള്ളവരാണ് ശ്രദ്ധിക്കേണ്ടത്. നിങ്ങൾക്ക് അതിടാൻ താല്പര്യമില്ലെങ്കിൽ നിങ്ങളൊരു പാൻ എടുത്തിട്ട് 2 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചിട്ട് അതിലേക്ക് 2 കയ്യിൽ ഇതിടാം, പഞ്ചസാര. എന്നിട്ട് അത് കുറേ നേരം ഇളക്കി വരുമ്പോൾ ഇതേമാതിരി ഒരു കളറാവും. അപ്പോൾ നിങ്ങൾ ഓഫ് ചെയ്തിട്ട് ചെയ്യാവുന്നതാണ്. ഇപ്പം ഞാനത് അപ്പോൾ നമ്മൾ സാധനം റെഡിയാക്കും. ഇപ്പം ഞാൻ ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ പ്ലാസ്റ്റിക് കവർ മിക്സ് ആയാലാണ് ഞാനിപ്പോൾ ഇങ്ങനെ എടുത്തേക്കണത്. അത് നമ്മൾ പാലിൻ്റെ ഒപ്പം ചൂടാവുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇളക്കാണ്ട് എന്നാൽ അടി പിടിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് നമ്മൾ പ്ലാസ്റ്റിക് കഴിക്കുമ്പോൾ ഞാൻ വയറ്റിച്ചില്ല. അപ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം. ഇപ്പം ഞാനത് എടുത്ത് മാറ്റുന്നുണ്ട്. അതിലേക്ക് ഞാനിപ്പോൾ ഇടാൻ പോകുന്നത് മറ്റേ നമ്മൾ ക്യാരമൽ പുഡിങ് മിക്സില്ലേ, ആ പുഡിങ് മിക്സിൻ്റെ തരികൾ നമ്മൾ പറഞ്ഞത്, ആ പാക്കറ്റ് പൊട്ടിച്ചിട്ട് പാക്കറ്റ് ഫുള്ള് ഇടണം. ഒരു മിക്സ് ഇട്ടിട്ട് ഫുള്ള് ഇട്ടാൽ അതിൻ്റെ ടേസ്റ്റ് അങ്ങോട്ട് വരുള്ളൂ. ഞാൻ അപ്പോൾ ഫുള്ള് ഇടണം. അതിലേക്ക് ഫുള്ളെന്ന് പറയുമ്പോൾ എന്നാലേ അതിൽ കട്ടി നമുക്കതിൽ കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ഫുള്ള് ഇട്ടിട്ടുണ്ട്. നമുക്ക് നന്നായി ഇളക്കിക്കൊണ്ടിരിക്കണം. കാരണം ഇളക്കിയിട്ടില്ലെങ്കിൽ അത് എന്താ പറയുക, അടി പിടിക്കും. അതിന് തരികളാണ് ഉള്ളത് കൊണ്ട് അടി പിടിക്കും. അപ്പോൾ നമ്മൾ ഇതിൽ ഇളക്കുമ്പോൾ ആ തരികൾ ഇതിൽ അലിഞ്ഞ് ചേരും. അലിഞ്ഞ് ചേരുമ്പോൾ അടി പിടിക്കില്ല. അപ്പോൾ നമ്മൾ തിളക്കുമ്പോൾ ഇത് ഓഫ് ചെയ്യണം കേട്ടോ, എന്നാലും അതിൻ്റെ ഫ്ലേവർ കിട്ടുള്ളൂ. അല്ലെങ്കിൽ കട്ട പിടിച്ച് തിളക്കുമ്പോൾ അങ്ങോട്ട് ചീത്തായി പോകും. അപ്പോൾ നമ്മൾ നന്നായി ഇളക്കിക്കൊണ്ടിരുന്നിട്ട് അടി പിടിക്കാൻ രീതിയിൽ ഇളക്കണം. ഇളക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നിട്ടാണ് അടിക്ക് ഇതാക്കി ഇളക്കണം. അല്ലെങ്കിൽ അടി വെള്ള തരികളടി കിടക്കുന്നുണ്ടെങ്കിൽ അത് നമുക്ക് പിന്നെ കിട്ടില്ല. അപ്പോൾ അത് അടി പിടിച്ചെന്നുള്ളതായിട്ട് ടേസ്റ്റിൻ്റെ വ്യത്യാസം വരും. അങ്ങനത്തെ കുറേ പ്രശ്നങ്ങളുണ്ട്. ഇപ്പം ഞാൻ മറ്റേ ചൂടാക്കിയ ലായനിയും ഒരു പാത്രത്തേക്ക് അങ്ങോട്ട് മാറ്റുകയാണ്. ചെറിയൊരു പാത്രത്തേക്ക് മാറ്റുകയാണ്. ഞാനത് ഫുൾ അങ്ങോട്ട് ഒഴിക്കുകയാണ്. എന്നിട്ട് ഞാൻ ചെയ്യാൻ പോകുന്നത് അതങ്ങോട്ട് പരത്തണം. നന്നായി പരത്തണം. നിങ്ങൾക്ക് ഇത്രയും കളർ ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് ഒഴിച്ചാൽ മതി കേട്ടോ. ഞാൻ ഇപ്പം കുറച്ച് മാറ്റിയിട്ടുണ്ട്, കുറച്ച് അതിൽ ഒഴിച്ചിട്ടുള്ളൂ. കാരണം ഫ്രണ്ടിൻ്റെ കളറിൻ്റെ അനുസരിച്ചായി തിരിക്കാം കാണുമ്പോൾ. ഇപ്പം ഞാൻ എൻ്റെ ചൂടാക്കി വെച്ച തിളച്ച പാല് ഞാൻ ഇപ്പം ഓഫ് ചെയ്ത് ഫ്ലെയിം വെച്ചേക്കാണ്. അപ്പോൾ ഞാനത് മാറ്റി വെച്ചേക്കണം. അത് ഞാൻ ഇപ്പോൾ ഒരു പാത്രത്തേക്ക് അങ്ങോട്ട് ഒഴിച്ച് നമ്മൾ ലായനി വെച്ചില്ലേ അതിൻ്റെ മേലെ കൂടെ ആ പാല് ഞാൻ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. നമുക്കത് ആയിക്കുമ്പോൾ കട്ടി പിടിച്ചിട്ടുണ്ടാകും. നമുക്ക് കുറച്ച് നേരം വെച്ചിട്ട് കട്ടി പിടിച്ചിട്ടുണ്ടാകും. എന്നിട്ട് ഞാൻ അതൊരു വേറെ പ്ലേറ്റിലേക്ക് വെച്ച് കമത്തിയിട്ട് എടുക്കണം. കണ്ടോ മേലത്തെ കളർ ഉണ്ടില്ലേ. നിങ്ങൾക്കത് കൂടുതൽ ഒഴിക്കണമെങ്കിൽ കൂടുതൽ കളറാകും. അത് നിങ്ങളുടെ ചോയ്സാണ്. പിന്നെ അത് കുറച്ചും കൂടി അലങ്കരിക്കാൻ വേണ്ടി ആപ്പിൾ പിന്നെ മറ്റേ ഈന്തപ്പഴം വെച്ചാണ് ഞാൻ ചെയ്തിരിക്കുന്നത്.
നമുക്ക് കുട്ടികൾക്ക് ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയും കൂടിയാണ്. അപ്പോൾ നിങ്ങളിത് വീട്ടിലൊന്ന് ഉണ്ടാക്കാൻ ശ്രമിക്കുക. എല്ലാവർക്കും ഇഷ്ടം ചാൻസ് ഉണ്ട്, കാരണം അത്രയും അടിപൊളി റെസിപ്പിയും കൂടി ആയതുകൊണ്ട്. അപ്പോൾ എൻ്റെ അറിയാലോ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഏക്കൻ ഡോക്ടർ സൈനിങ് ഔട്ട്.